നേടെടുക്കാം പുതിയ ബന്ധങ്ങൾ. ബ്രൈഡൽ ക്രാഫ്റ്റ് ദ വെഡിംഗ് മോൾ, പാൻ ബസാർ, തിരൂർ. നമസ്കാരം. വെട്ടന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. വോട്ടിംഗ് സമയം അവസാന സമയങ്ങളിൽ വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കുന്നതിൽ ഇരു മുന്നണികളിലും മത്സരിച്ചു. തീരദേശ മേഖലയിലെ ബൂത്തുകളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. സ്ഥലം MLA കുറുക്കോളി മൊയ്തീനും ജില്ലയിലെ മന്ത്രി V. അബ്ദുറഹ്മാനും നേർക്കുനേർ പോരാടുന്ന തിരൂർ നിയോജകമണ്ഡലം ഇതിനോടകം രാഷ്ട്രീയ ശ്രദ്ധ നേടിയിരുന്നു. വോട്ടിന് സമയം അവസാനിക്കുന്ന സമയത്ത് പോളിംഗ് ശതമാനം 75%. വോട്ടിംഗ് സമയം കഴിഞ്ഞിട്ടും പല ബൂത്തുകളിലും ടോക്കൺ നൽകിയാണ് വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകിയത്. വോട്ടിംഗ് ശതമാനം കൂടിയതിൽ ഇടതു വലതു മുന്നണികൾ വിജയപ്രതീക്ഷയിലാണ്. വെട്ടം ന്യൂസ്, തിരൂർ. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.